നിർത്തിമ്മ, നിങ്ങൾ എന്താ ഇങ്ങനെ പറയണേ? കാക്കൂനല്ലേ ഇത് തന്നെ താല്പര്യല്ലേ പോരാന്. പിന്നെ അവിടുത്തെ അമ്മ പറഞ്ഞ് എന്താണ് പൊയ്ക്കോളി, ഓളെ അമ്മ വിളിച്ചീനി എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് പോന്നതാണ്. അപ്പൊ തന്നെ കാക്കു അറിയണ്ടോ ഒന്നും മാറാൻ പൈസ ഇല്ലാതെ എങ്ങനെ പോണു. പിന്നെ ഞാൻ പിന്നെ താത്ത പോണേന്റെ മുന്നേ ഇങ്ങോട്ട് പോരെ എഴുതിങ്ങാണ് നിർബന്ധിച്ചിട്ടാണ് കാക്കു പോകുന്നത്. ഉമ്മക്ക് കയറാൻ നേരത്തും കൂടിയും കാക്കു പറഞ്ഞേക്കണ് ഇങ്ങനെ പോണടി ഇങ്ങനെ പോണടി. ഞാൻ പറഞ്ഞു നമ്മളെ പരിക്കല്ലേ ഞങ്ങൾ പോകണ്ടമ്മ, അല്ലെങ്കിൽ പോ ബേക്കറി കാണാതെ അടക്കല്ലേ നിങ്ങൾ പറയുന്നേട്ടാല്. ഓനെന്താ വിചാരിച്ച, ഓൻ്റെ ബേക്കറി കാത്ത് വെച്ച് കുതിർക്കാണെന്ന് വിചാരിച്ചല്ലോ. ഇനി നമുക്കൊന്ന് മെല്ലെ പറിച്ചല്ലോ ഉമ്മക്ക, ഒന്ന് മെല്ലെ ദിലുവിനോട് പറയണേ ഈ തിരക്കടയില്ല, നിങ്ങൾ ഓൻ കേൾക്കങ്ങോട്ട് പറ. ഓ അപ്പൊ കേട്ടാലും പറഞ്ഞാ ഇച്ച രാജാവ് പേടിയൊന്നുമില്ല, ഞാൻ ഇല്ലേ മൂന്ന മോക്കിയാണ് പറഞ്ഞു. അത് ഞാനാണെങ്കിലും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അറിയണല്ലേ രണ്ടാക്കും. എന്നാലും കാക്കൂനും ഗതിയുടെ ഇക്കാരമ്മ. ആ എല്ലാരും പോരേ പോരേ നിങ്ങളെ വിചാരം. അല്ലെ ഇപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് മാറും, നിങ്ങൾക്ക് അറിയില്ലേ ഇപ്പൊ അത് ഈ കുട്ടികളെ മുന്നിലേക്ക് വരുമ്പോ എന്തെങ്കിലും ഒക്കെ കൊണ്ടിരുന്നില്ലത് വായിക്കപ്പോ ഒരു മിച്ചാക്കായിട്ട് നിങ്ങക്ക് നിന്നാൻ വയ്ക്കും. താത്ത കുട്ടികൾക്ക് മുട്ടായി ഒന്നും കൊണ്ടുവരായിട്ട് കാക്കൂനെ ഭയങ്കര കൃതിയോടുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഏ കുട്ടികൾ മുട്ടായിയാണ് അടുക്കള പൊടിയുണ്ട്. ഒരു കൗസില്ല മുട്ടായി, അതിൻ്റെ അപ്പുറമൊക്കെ ഞാൻ എന്താണ് അളയാക്കി മാങ്ങി കൊടുക്കലുണ്ട്. ഉണ്ടായിരുന്നു ഇനിമല്ല പറിച്ചില്ല അറിയില്ല ജാമും കാര്യക്കണ്ട. ഓന് ജ്യൂസ് കൊടുത്ത് ജെടുത്ത് കുടിച്ചോ. ദിലുവോ ചുരിദാർ അടിപൊളിയടി ഡ്രസ് ഉണ്ടോ? അതോരവിടെ സൽക്കാരത്തിനെടുത്താണ്. വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, പുറത്ത് പോകാനും മൂന്ന് കൂട്ടം, ഇതും കൂടി ചേർത്തുങ്ങാണ്ട് പിന്നെ പെരിയിലിടാനും ഒരു നാല് കൂട്ടം. അങ്ങനെ എനിക്കിത് തലയിൽ നിൽക്കാത്ത ടൈപ്പ് ആയതുകൊണ്ട് ഇച്ചു അല്ലാതെ അങ്ങോട്ട് ഷാള് പറ്റിയിട്ടില്ല. ഇട്ടൊരു രസമുണ്ട് എന്ന് കാക്കും പറഞ്ഞു. ആ ചുരിദാറും മോള് പറഞ്ഞമാതിരി രസമൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. വള തിരിച്ചിട്ടിയപ്പോ എനിക്ക് ഇല്ലേ അത് താത്ത പോകുമ്പോത്തിന് തന്നോളൂ. ഇമ്മാക്കൊരു പേടിയാണ് തീരുമോ എന്റെ താത്തൂനേറ്റ വള ഇട്ട് പോയാലോ എഴുതിയിട്ട്. അത് വാങ്ങിക്കോണ്ടി ഇനിയോള് തരാതെ പോകും മറന്നു പറഞ്ഞാണ്ട്. ഏ ഓലിപ്പോ വാളിമാരെയും കാണാതെ നിൽക്കുക, ഞാനൊന്നും ഉണ്ടായിരുന്നേ ഇജൊന്നും ഉണ്ടായിരുന്നേ. ഞാൻ ഓണോടല്ലേ പറഞ്ഞു ഞാനൊക്കെ എന്താ ചെയ്തു ഇല്ല താത്ത പറഞ്ഞു പോവാനാകുമ്പോത്തിന് തരാം. അല്ല സ്വർണം ഒന്നും ഇട്ടിട്ടില്ലല്ലോ അതൊക്കെ ഇവിടെ. സ്വർണം സ്വർണ്ണൊക്കെ ഞാനവിടെ കഴിച്ചേച്ചിക്കണമ്മ, എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല അതിങ്ങനെ ഇട്ടിറക്കുന്നത്. ഇപ്പൊ ഉണ്ടാവും അവിടെ ഇരിക്കണോ എന്നോട് വർത്തമാനം പറഞ്ഞത് കൊണ്ടേ കൊടുത്താ മോളോ. പിന്നെ നോക്കിയ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കണത്, അത് പോലും പറ്റൂലേ. എടി പറ്റൂലേ ബീഫ്? ഞാനാണ് ഇവരിങ്ങനെ ബീഫ് കൊണ്ട് ഉണ്ടാക്കുക ചിക്കൻ കൊണ്ട് ഉണ്ടാക്കാറ്. അപ്പൊ ഞാൻ പറ ബീഫ് ഉണ്ടാക്കിക്കളെ, ബീഫ് പറ്റാത്തൊരു മനുഷ്യന്മാരും ഉണ്ടാവൂല പറയുന്നു ഞാൻ. ആ ബീഫാണ് ഒന്നും കൂടെ ഇഷ്ടം തോന്നണുണ്ട് ഉമ്മാനോട് പറയണ്ടേ ചിക്കൻ മടുത്തുക്കണെന്നൊക്കെ. ഏ ഞാനും ഇപ്പൊ ഇങ്ങനെ ആ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കിയിട്ട് നിന്നപ്പോഴാണ് ഓള് പറഞ്ഞത് ബീഫോണ് ഉണ്ടാക്കമ്മ. ഇമ്മയോടൊക്കെ ഉണ്ടാക്കണേ, ഞാനൊക്കെ അരിഞ്ഞ് റെഡി ആയി കൊടുത്ത ഉമ്മയാണ് ഉണ്ടാക്കണേ. ആ ഓളത് കെട്ടുകൊണ്ട് തന്നെ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കണത്. ഇപ്പൊ പറഞ്ഞിട്ട് അതിലോ കുറച്ച് മന്തി വാങ്ങിയിട്ട് വരെ ഹോട്ടലിൽ നിന്ന്. ഞാൻ പറഞ്ഞ മാണ്ട നിങ്ങളോടെ പേരയാലും ഉക്കാനക്കത്രയും കാട്ടിയും കാട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ ബീഫോണ്ട് മന്തി ഫ്രൂട്ട്സും ഉണ്ട്, പിന്നെ വരുമ്പോൾ ജ്യൂസും കട്ട്ലേറ്റും ഒക്കെ ഉണ്ട്. പിന്നെ എന്തിനാ പനി അത് ഇറങ്ങിയാൽ തിരക്കടില്ല, ഇവളോടുത്ത മൈര് മോളൂൻ്റെ അടുത്ത മൈരാണ് എല്ലാം മുന്നിക്കൊണ്ട് വളമ്പി വെച്ചിരുന്ന പോലാണെങ്കിൽ ഇതിപ്പോ അതിനും മടി ഇതില്ലല്ലോ മുന്നിക്കോ. പിന്നെ നമ്മൾ കച്ചവടക്കാരുടെ കാര്യമില്ലായിരുന്നു, അപ്പൊ അതിനനുസരിച്ച് മതി ചേലാക്കി കൊടുക്കേണ്ട ഇവിടെ നിന്ന് അങ്ങോട്ടും വിചാരിച്ച്. ദിലു എന്തൊക്കെ ഉണ്ട് അവിടുത്തെ വർത്താനം? ഒരാഴ്ചയായില്ലപ്പോ. കുഴപ്പമില്ലാത്ത സുഖാണ്, ഒരു കുഴപ്പമല്ല. പിന്നെ ഉമ്മാക്കും നല്ല സ്വഭാവമാണ്, നാത്തൂനും നല്ല സ്വഭാവമാണ്, പിന്നെ ഇപ്പം കുഴപ്പമില്ല. അല്ല പണിയൊക്കെ ആരടുക്കല് ഇജ് വലിച്ചാലൊക്കെ പാടെ ആദ്യം തന്നെ ചീലാക്കി കൊടുക്കണ്ട കേട്ടോ. അടുപ്പത്ത് പണിയൊക്കെ ഉമ്മ തന്നെ ചെയ്യും. പിന്നെ ഇപ്പൊ താത്ത ഉണ്ടായതുകൊണ്ട് ഞാനും താത്ത അടിച്ചു വരുത്തരും. ഞാൻ തുടക്കും അല്ലെങ്കിൽ താത്ത തുടക്കും, ഞാൻ അടിച്ചു വരും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും കറിക്കൊക്കെ ഞാൻ അരിഞ്ഞു കൊടുക്കും, മുറ്റടിച്ചു വരും എന്നും അങ്ങനെ ആയാൽ മതി. ആ അങ്ങനെ എനിക്ക് പനിക്ക് തിരക്കടിയില്ല. അനി ചിലപ്പോഴാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൽ ഇവിടുന്നോ എനിക്ക് സുബൈയൊന്നും കിട്ടലില്ല. അവിടെ ചെന്നിട്ട് ഏണിയേറ്റാന്ന് വെച്ചാല് നേരത്തെ ഒക്കെ ഞാൻ നീച്ചിട്ടുണ്ട്. അതിപ്പോ ഇവിടെ നീച്ചല്ലേറ്റ് അവിടെ ഈച്ചാക്കാൻ പറ്റും. നേരത്തെ കളിച്ച് നീച്ച അടുക്കന്ന് ഇപ്പത്തെ സ്വഭാവം സ്നേഹം ഒന്നേ കുറച്ചൊക്കെ ഞാൻ ഉണ്ടാവൂല.
ഞാൻ പറയണ കേട്ടോ, ഇപ്പൊ എനിക്ക് പറഞ്ഞു തരുമ്പോ എനിക്ക് അതൊരു താളായി തോന്നും. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. അമ്മ കാക്ക വിളിച്ചിരുന്നോ? കല്യാണത്തിനും കാക്കാക്ക് വരാൻ പറ്റിയിട്ടില്ല, എന്നെ വിളിച്ചു. വർത്തമാനൊക്കെ പറയുമ്പോ ഇങ്ങനെ തൊണ്ട ഇടണ മാതിരി തോന്നി എനിക്ക്. ആടി വിളിച്ചു കുട്ടി, കുഴപ്പമൊന്നുമില്ല. ആ ഓന് ഗതികളുണ്ടേ, നല്ല ഗതികളുണ്ട് ഓന്. ഗോളുവിനെ പിന്നെ കൊറേ മുന്നേ കെട്ടിച്ചുവിട്ടോണ്ടേ, നിങ്ങള് രണ്ടാളും ഇങ്ങനെ കഴിഞ്ഞതല്ലേ. അപ്പൊ ഓനിച്ച് പോകുമ്പോ ഗതികട്ടില്ല. അതിപ്പോ പിന്നെ ഓന് ഇനിയിപ്പോ ഏതായാലും പടത്തൊന്നും വരാൻ കൂടൂല. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞ കടക്കായില്ലേ. പാവണിച്ച കുട്ടി 24 വയസ്സായപ്പോ പോയതാണ്. ഇപ്പൊ 26 പെണ്ണരിയാനായി തുടങ്ങി. എന്നാലേ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടേ, നാളെ പോകാന് ഞാനൊന്നും കൊടുന്നിട്ടില്ല. ഈ ഡ്രസ്സ് തന്നെ വേണം ഇട്ടിട്ട് പോകാൻ. ഞാൻ നാളെ നേരം പെടുത്താൻ തന്നെ പോകൂലേ. ആ ഏതായാലും ഇജ്ജ് വന്നത് നന്നായി, നമുക്ക് കാണാൻ പറ്റി. ആ എന്നാ ഞാൻ പുതിയ ഉണ്ടായി നിക്കാതെ പോയി മാറ്റിക്കാണ്ട് പോവ്. എനിക്കൂടെ പണി ചെയ്യാ അവിടെ പുതിയ ഉണ്ട്, ഇവിടെ ജോലി ഉണ്ടല്ല. കാക്കു നമുക്ക് എന്താ പറയുക, ഉഷാറില്ലാത്തേ. അത് സാരല്ല, ഇമ്മ വെറുതെ പറഞ്ഞത്, മനസ്സിലൊന്നൊന്നുമില്ല ഇമ്മന്റെ. നമ്മളേതായാലും വന്നില്ലേ, ഓല നമ്മളെ നിക്കുന്ന വിചാരിച്ചില്ല. ഏതായാലും വന്നില്ലേ കാക്കോ, അപ്പൊ അമ്മക്ക് ഇനി നാളെ പോവാ. ഏ മാറ്റി ഒരുങ്ങി പോകാന്നായോ? ആ പോട്ടാത്താ. അമ്മാ ഞങ്ങള് പോയാലോ, 10:30 ഇനി അവിടെ എത്തുമ്പോത്തേന് 12 ആവുമായിക്കാലും. ആ എന്നാ ഞാൻ ഇടക്കിടക്ക് വരുവണ്ടി, അവിടെ തന്നെ കൂടണ്ട, അങ്ങോട്ട് പോന്നോണ്ടി. ആ ഞാൻ പിന്നെ വരണ്ട്. ഡിലുവോ ആ ചക്ക വെറുതെ ഏറ്റി അടിച്ച് പോന്നിട്ട് ഇപ്പൊ എത്ര കാര്യം കിട്ടിയത്. അതൊന്ന് പൊളിച്ചു ഇപ്പൊ രാവിലെ നോക്കുമ്പോളല്ല അതിന്റെ ഉള്ളത്തെ അവസ്ഥ അറിയണേ. ആകെ ഇങ്ങോട്ട് ചീഞ്ഞിക്കള്. ഏ ചക്ക ഇപ്പൊ കേടുണ്ടോ ഇല്ലെന്ന് പോയിക്കോ ഒന്നും അറിയില്ലല്ലോ. ഇവിടെ വന്നിട്ടല്ലേ മുറിച്ചത്, എന്നാലും പോലെ അത് താങ്ങി വന്നില്ലേ. ഏ കേടാ. ആ അത് ശരിയാണ്, അല്ലെ ഞാന് പറഞ്ഞു എന്നുള്ളു. നല്ല കുടിയിൽ കിട്ടിയിരിക്കണെങ്കിൽ ഇനി വരുമ്പോ കണ്ടിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി പോയി തരാട്ടോ താത്ത. ഞാൻ അടുത്ത കുറി വരുമ്പോത്തിനേജ് പോവോ? പിന്നെ ഇതിലോ നോക്കിയാ ഞാൻ അങ്ങോട്ട് വരുവണ്ടിച്ചോ, ഞാൻ വിളിച്ചിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് വരുവണ്ടി. ആ ആയിക്കോട്ടെ എന്നാല്. ആ ശരി, അളിയാക്കാനോട് അന്വേഷണം പറയണ്ടി വിളിക്കുമ്പോട്ടോ. ആയിക്കോട്ടെ ഞാൻ പറഞ്ഞോണ്ട്. ഏ തക്കാരത്തിനോളോ ഓരോടെ പിന്നെ തക്കാരത്തിന് എങ്ങനെയാന്ന് എനിക്കറിയില്ല. പോയാല് പള്ളം കാലിയാക്കി പോകേണ്ടി വരും, മറ്റേ ഫുള്ളാക്കാതെ ഓടുന്നോണ്ട് കൂടുതല് അവിടെ ഈ ദുനിയാവിലെല്ലാം ഉണ്ടാവും അവിടെ. പിന്നെ നോക്കിയാ ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് ഇങ്ങനെ കാത്തുവെച്ച കുത്തിർക്കണ്ട, ഇങ്ങോട്ടും വിളിച്ചോണ്ടിട്ടോ. ആ പോലീസായിട്ട് വിളിച്ചിട്ടുള്ളു, ഞാൻ അങ്ങോട്ട് അങ്ങനെ വിളിച്ചു അങ്ങോട്ട് വിളിച്ചോണ്ടി എന്നു. ആ ഇമ്മ എന്നാ പോയി തരമ്മ, പോയിട്ട് വരും. ഇനി ഇടക്കിടക്ക് വരുവണ്ടി രണ്ടാമത്. ശരി.